ഇവിടെ എല്ലാം വേറെ പാവപ്പെട്ട ആൾക്കാരാണ് ഈ ഗ്രാമങ്ങളിൽ താമസിക്കുന്നത്. നമ്മൾ അവരുടെ കഷ്ടപ്പാടുകൾ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അപ്പോഴേ മിക്കവാറും ഓരോ വീട്ടിൽ നിന്നും ഒരു കുട്ടി ബുദ്ധി മാന്യമുള്ള കുട്ടികൾ ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 108 കുട്ടികൾ ഇപ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മളതിൻ്റെ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിലാണ് ഈ കുട്ടികളെ ഒന്ന് നടത്താനാണ് നമ്മുടെ ശ്രമം. 108 കുട്ടികളെ നിറയ വന്ന് ഇന്ന കോവിലെ പൊറത്ത വരയ്ക്കും യാർ എന്നെ കേട്ട് വരണമോ അത് അപ്പടിയേ കിടക്കും. നമ്പിക്ക അവ്വളോ പവർഫുൾ സിവൻ. ഇങ്ങ 8 പേർക്ക് കുഴന്തയില്ല. അപ്പം നാ സൊല്ലും, ഇങ്ങ മാസം ഒരു ടൈം വിലക്ക് പൂജ നടക്ക്, சிவன் கிட்ட வந்து உங்க பிரார்த்தனை வைங்க, நல்லது சீக்கிரம் நடக்கணும். 5 பேருக்கு இமீடியட்டாக ஒரு 2 மந்த்ஸ்க்குள்ளே அடுத்தடுத்து குட்னிஸ் சொல்லி அவர் இந்த பூஜை முடிக்கிற சமீபத்தில் கையில் குழந்தையோடு வந்து வளையல் வாங்கி எல்லாருக்கும் கொடுத்து. நமஸ்காரம், எல்லாருக்கும் புதிய ஒரு வீடியோவிலேக்கு സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര തമിഴ്നാട്ടിലെ കോവിൽപ്പെട്ടിക്കടുത്തുള്ള മനോഹരമായൊരു ഉൾനാടൻ ഗ്രാമത്തിലേക്കാണ്. അതിനുമുണ്ട് ഒരു പ്രത്യേക കാരണം. കഴിഞ്ഞയാഴ്ച എനിക്കൊരു കോള് വന്നിരുന്നു. തമിഴ്നാട്ടിലെ കോവിൽപ്പെട്ടിയിൽ നിന്നാണ്, ഇവിടെയൊരു ക്ഷേത്രമുണ്ട്, അതുമാത്രമല്ല ഇവിടെ ഒരു മഹായാഗം നടക്കുന്നുണ്ട്, അതിനെപ്പറ്റി നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ തയ്യാറാക്കി ഇടണം എന്നതായിരുന്നു വിളിച്ചയാളുടെ ആവശ്യം. ഞാൻ പറഞ്ഞു, സർ പ്രധാനമായും ക്ഷേത്രങ്ങളുടെ ഐതിഹ്യങ്ങളും കാര്യങ്ങളുമൊക്കെയാണ് ഞാൻ ചാനലിലിടാറ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു കാര്യം എത്രത്തോളം ഫലപ്രദമാകുമെന്നറിയില്ല. അദ്ദേഹം പറഞ്ഞു, യാഗത്തിൻ്റെ കാര്യം മാത്രമല്ല ഇവിടെ ഞാനൊരു ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്, അതും കേരളത്തിലെ ക്ഷേത്ര മാതൃകയിൽ തന്നെ. ഇത്തരമൊരു തമിഴ്നാട്ടിലെ ഉൾനാടൻ ഗ്രാമത്തിൽ കേരളത്തിലെ മാതൃകയിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ചതിനും ഒരു പ്രത്യേക കാരണമുണ്ട്. അദ്ദേഹം ക്ഷേത്രത്തിൻ്റെയും പരിസര പ്രദേശങ്ങളുടെയും ഒക്കെ കുറച്ച് ചിത്രങ്ങൾ എനിക്ക് അയച്ചു തന്നു. സത്യത്തിൽ ഞാനത് കണ്ട് അത്ഭുതപ്പെട്ടു പോയി. നമ്മുടെ കേരളത്തിലെ രീതിയിൽ തന്നെ മനോഹരമായൊരു ക്ഷേത്രം, തമിഴ്നാട്ടിലെ ഒരു ഉൾനാടൻ ഗ്രാമം, അധികം ജനവാസം പോലുമുള്ള ഒരു പ്രദേശമല്ല, അവിടെ ഇത്രയും വലിയൊരു ക്ഷേത്രം നിർമ്മിക്കുക എന്നത് തീരെ നിസ്സാരമായ ഒരു കാര്യമല്ല. ഒരു റെയിൽവേ കോൺട്രാക്ടറായിരുന്ന പത്തനംതിട്ട സ്വദേശി കൂടിയായ ശ്രീ സുരേഷ് സാർ, അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷം കൃഷി ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ഉൾനാടൻ തമിഴ്നാട് ഗ്രാമത്തിൽ 65 ഏക്കറോളം സ്ഥലം വാങ്ങിയത്. കൃഷിക്കായി കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലം വൃത്തിയാക്കി വന്നപ്പോഴാണ് അദ്ദേഹത്തിനൊരു അത്ഭുതകരമായ അനുഭവം ഉണ്ടായത്. അതാണ് ക്ഷേത്ര നിർമ്മാണത്തിലേക്ക് നയിച്ചൊരു കാര്യം. ക്ഷേത്രം നിർമ്മിച്ച് ആളെ കൂട്ടി വരുമാനമുണ്ടാക്കലായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. കാരണം റിട്ടയർമെൻറ്റിന് ശേഷം കയ്യിലുള്ള പണം മുഴുവനും മുടക്കിയാണ് അദ്ദേഹം ഈ ക്ഷേത്രം നിർമ്മിച്ചത്. അക്കാര്യം നമുക്ക് ഈ ക്ഷേത്രം നിൽക്കുന്ന ആ ഒരു പ്രദേശം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാലങ്ങളോളം മഴയില്ലാതെ വരണ്ടു കിടന്നിരുന്ന ഈ ഒരു പ്രദേശം ക്ഷേത്രം നിർമ്മിക്കാമെന്നൊരു തീരുമാനമായപ്പോൾ തന്നെ കാലാവസ്ഥയിൽ പോലും ആ ഒരു മാറ്റമുണ്ടാവുകയും ധാരാളം മഴ ലഭിക്കുകയും കൃഷിക്ക് അനുയോജ്യമായ ഒരു ഭൂമിയായി മാറുകയും ചെയ്തു. ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളും പൂജാകർമ്മങ്ങളുമൊക്കെ വളരെ നിഷ്ഠയോടുകൂടി തന്നെ അദ്ദേഹം പാലിച്ചു പോകുന്നതുകൊണ്ട് ഇവിടെ ആരാധനയ്ക്കായി എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ആ ഒരു അനുഗ്രഹാനുഭവങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ധാരാളം ആളുകളിപ്പോൾ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഇവിടെ അന്വേഷിച്ച് ഈ ക്ഷേത്ര ദർശനത്തിനായി എത്തിച്ചേരുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങളും ക്ഷേത്രം നിർമ്മിക്കുന്നതിന് അദ്ദേഹത്തിന് പ്രചോദനമായ കാര്യങ്ങളുമൊക്കെ ശ്രീ സുരേഷ് സാർ തന്നെ നമുക്ക് പറഞ്ഞു തരും. ഈ ക്ഷേത്രത്തിൽ മഹാദേവനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു മഹായാഗം നടത്തുന്നതിനുമുണ്ടൊരു പ്രത്യേക കാരണം. ഭാരതത്തിലെ പ്രമുഖ ആചാര്യന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന മഹായാഗം. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിനോടുള്ള ബഹുമാനം വർദ്ധിക്കുകയാണ് ചെയ്തത്. കന്യാകുമാരി ജമ്മു കാശ്മീർ ഹൈവേയുടെ കിഴക്ക് ഭാഗത്തായി 1-2 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോവിൽപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുതുഗ്രാമൻ റോഡ് വഴി ഇളുപ്പയൂരണി ഗണപതിപ്പെട്ട് റോഡിൽ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ബാക്കി വിശേഷങ്ങളും ഈ ഒരു ഗ്രാമത്തിൻ്റെ മനോഹരമായ കുറച്ച് കാഴ്ചകളുമൊക്കെ ഒന്ന് കാണാം. സാർ നമസ്കാരം. അങ്ങയുടെ പേര് സുരേഷ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രം നിർമ്മിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണപ്പോൾ പറയാം? അതായത് ഏകദേശം ഒരു 17 വർഷമായി ഞാൻ ഇവിടെ വന്നിട്ട്. അപ്പോൾ ഇവിടെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കൃഷി ചെയ്യാനുള്ള സ്ഥലം അന്വേഷിച്ച് വന്നാണ്. ബേസിക്കലി ഒരു റെയിൽവേ കോൺട്രാക്റ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അന്ന് ചീപ്പായിട്ട് കിട്ടുന്ന സ്ഥലം നോക്കി വന്ന് കോവിൽപ്പെട്ടിയിൽ
സ്ഥലം വാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ ഒരു ആദ്യം ഒരു 18 ഏക്കർ സ്ഥലം ഒരാളിന് വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വന്നു. ഇവിടെ എല്ലാം മുള്ളുകാടായിട്ട് കിടക്കുക. അപ്പോൾ നമ്മൾ ഈ സ്കെച്ച് നോക്കിയാണ് സാധാരണ വാങ്ങുന്നത്. അത് വാങ്ങി ഇങ്ങനെ വേറെ സ്ഥലം വാങ്ങി വാങ്ങിപ്പോയി. 10-65 ഏക്കർ വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഒന്ന് അകത്ത് പോയി നോക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ ആളിനെ കൂട്ടി വന്നപ്പോൾ ഇവിടെ അപ്പുറത്തൊരു വലിയ വില്ല മരം കൂവളം അത് വളരെ പഴക്കമുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഈ പാമ്പും പുറ്റും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ബ്രാഞ്ചസ് എല്ലാം ഇങ്ങനെ വളം താഴെ വരെ വന്ന് കിടക്കുക. അപ്പോൾ എന്തോ ഒരു വൈബ്രേഷൻ ഒരു ഫീലിംഗ് ഉണ്ടായി. അപ്പോൾ അങ്ങനെ നമ്മളെ തിരുവനന്തപുരത്തുള്ള ഒരു ജോലിസ്ഥലം ഒരു പണിക്കർ സാറ് അദ്ദേഹത്തെ ഞാൻ ഫോൺ ചെയ്തു. ഫോൺ ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു ശിവഭക്തനാണ്. അദ്ദേഹം പറഞ്ഞു ഒരു ദേവപ്രശ്നം ചെയ്യണം, കാരണം ശിവചൈതന്യം ഉണ്ട് എന്ന് തീർത്ത് പറഞ്ഞു. അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ സമയം കണ്ടിട്ട് ഇവിടെ വെച്ച് ഞങ്ങൾ ദേവപ്രശ്നം ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ മാറി ചിന്തലക്കര എന്ന് പറയുന്നൊരു വില്ലേജുണ്ട്. ചിന്തലക്കര അവിടെ ഒരുപാട് വലിയ ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ പറന്ന ഒരു ശിവയോഗി അദ്ദേഹം എട്ടയാപുരത്തുനിന്ന് കൊട്ടാരമുണ്ട്. അവിടെ ഒരു കളരിയൊക്കെ ഇട്ട് കളരി അഭ്യസിപ്പിക്കുകയായിരുന്നു. അവിടുത്തെ ഒരു ശിവക്ഷേത്രമുണ്ട്, അവിടെയാണ് അദ്ദേഹം സാധാരണ ഇരിക്കുക. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് എടപ്പള്ളി രാജാവ് ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ അതിഥിയായിട്ട് വന്നപ്പോൾ ഈ ശിവയോഗിയെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ അഭ്യാസ മുറയിൽ താല്പര്യം തോന്നി. അദ്ദേഹത്തെ എടപ്പള്ളിക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ എടപ്പള്ളി പോയി അവിടെ ഒരു കളരി കിട്ടും. നമ്മുടെ എറണാകുളം എടപ്പള്ളി കളരിയിട്ട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു രാജകുമാരിയായിട്ട് സ്നേഹത്തിലാവുകയും ഇവർ രണ്ടും കൂടെ അവിടുന്ന് പലായനം ചെയ്യാം ചെയ്തത്. അപ്പോൾ അവർ നേരെ പോയത് പോരുവഴി, അത് വള്ളത്തിലാണ് പോയത്. പോരുവഴി എന്ന് പറയുന്ന സ്ഥലം കൊല്ലം അവിടെയാണ് പോയി അവിടെ ഒരു കളരി ഇട്ടു. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ രാജാവിന് ഇൻറ്റിമേഷൻ കിട്ടി. അങ്ങനെ അവിടെ ചെന്ന് സംഘർഷമായി, രാജാവിനെ വധിക്കുക ചെയ്തു. അപ്പോൾ അതൊരു ബ്രഹ്മരക്ഷസായി രാജാവിൻ്റെ ആ ഒരു പ്രേതം. അപ്പോൾ അവിടെ നിൽക്കാൻ വയ്യാതെ അദ്ദേഹം പിന്നെ വള്ളിക്കോട് എന്നാൽ 10 അവിടെയാണ് പിന്നീട് വന്ന് താമസിക്കുന്നത്. അത് കഴിഞ്ഞ് കുറേ കാലമൊക്കെ കഴിഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ച് ജന്മസ്ഥലത്തേക്ക് പോരണം എന്നുള്ള ഒരു വാർദ്ധക്യത്തിൽ കുടുംബത്തെ എല്ലാം കൂടെ ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം തിരിച്ച് പോരുക. അപ്പോൾ വന്ന വഴിക്ക് നമ്മുടെ ശങ്കരൻകോവിലെ നമ്മുടെ പാമ്പാട്ടി സിദ്ധരുടെ ഒരു സമാധിയുണ്ട്, അവിടെ കുറച്ച് കാലം ചിലവഴിച്ചു. അതിന് കഴുകുമല. പിന്നെ ഇവിടെ ഒരു കതിരേശൻ കോവിൽ, അവിടെയൊക്കെ കുറച്ച് കാലം തപസ്സിരുന്നിട്ട് ഇവിടെ വന്ന് തപസ്സിരിക്കുകയാണ്. തപസ്സിരുന്ന് കഴിയപ്പോൾ ശിവനും പാർവതിയും കിരാത വേഷത്തിൽ അദ്ദേഹത്തിന് ദർശനം കൊടുത്തു, സമാധിയായി. അപ്പോൾ അങ്ങനെ ശിവചൈതന്യം ഇവിടെ നിൽക്കുകയാണെന്നും തീർച്ചയായിട്ടും ഒരു ക്ഷേത്രം കെട്ടണം എന്നുമാണെന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞത്. അപ്പോൾ അന്ന് ഈ വില്ല് ഈ കൂളാരത്തിൻ്റെ ചുവട്ടിലായിരുന്നു അദ്ദേഹം സമാധിയായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഒഴിവ് നോക്കിയപ്പം സ്ഥപതിയായിട്ട് കണ്ടത് കരുനാഗപ്പള്ളിയുള്ള മാതംകുട്ടി ആചാര്യം. അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് വന്നു, നമ്മുടെ സ്ഥാനം അദ്ദേഹം നിർണയിച്ചു. അപ്പം അന്നീ പറഞ്ഞ മാതിരി തന്നെ എന്തുമാത്രം വലിപ്പം വേണം എന്ന് എന്നോട് ചോദ്യം ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ ഒരു എന്തോ അറിയില്ല തമാശയായിട്ട് പറഞ്ഞു, അങ്ങേക്ക് തോന്നി ചെയ്തോളാം പറഞ്ഞു. കേരള രീതിയിൽ തന്നെ വേണം അമ്പലം എന്ന് പറഞ്ഞു അല്ലേ? അപ്പം അങ്ങനെ ആണ് ഈ ഒരു വലിപ്പത്തിൽ ഈ ഒരു ക്ഷേത്രം വന്നത്. പിന്നെ അത് 12 കൊണ്ട് ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയാക്കി. പിന്നെ ശ്രീധരൻ നമ്മുടെ പുതുമന സേരൻ തന്ത്രിയാണ് നമ്മൾ തന്ത്രിയായിട്ട് കാണുന്നത്. അപ്പം അദ്ദേഹത്തെ ക്ഷണിച്ചു. അദ്ദേഹം 13 ദിവസം 13 ദിവസം ഇവിടെ നിന്ന് പ്രതിഷ്ഠ നടത്തി. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ്. 2000 ക്ഷേത്രം ഉണ്ടെങ്കിലും ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രമായിട്ട് നിൽക്കുന്നു. അപ്പം അവർ എല്ലാ കൊല്ലം വരും ഇത് കഴിഞ്ഞാൽ 19-ാം തീയതി വരും. അപ്പം ഇതാണ് ക്ഷേത്രം ഉണ്ടാകാനുള്ള കാരണം. 65 ഏക്കറോളം വരുന്ന ഒരു പ്രദേശത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ധാരാളം മരങ്ങളുമൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. തികച്ചും ഗ്രാമീണാന്തരീക്ഷത്തിലൊരു ക്ഷേത്രം. നമ്മൾ നിൽക്കുന്നത് കേരളത്തിലല്ല എന്നൊരു തോന്നലും നമുക്കുണ്ടാവില്ല. ബലിക്കൽപുരയും ചുറ്റമ്പലവുമൊക്കെയുള്ള ഒരു ക്ഷേത്രം. വൃത്താകാരമായ ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി മഹാദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ദേവചൈതന്യം ശരിക്കും നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രാന്തരീക്ഷം. ഉപദേവനായിട്ട് തെക്ക് പടിഞ്ഞാറേ കോണിലൊരു ഗണപതിയെയും ചുറ്റമ്പലത്തിന് പുറത്ത് വടക്ക് പടിഞ്ഞാറ് കോണിലായി സ്ഥലബന്ധിയായ ഒരു യക്ഷിയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു സായി ഭക്തൻ കൂടിയായ അദ്ദേഹം ഷിർദി സായിബാബയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക ആരാധനാലയവും വടക്കുകിഴക്ക് ഭാഗത്തായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്.
ക്ഷേത്രവും പരിസരവുമൊക്കെ വളരെ വൃത്തിയായിട്ടാണ് അദ്ദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. മതിൽക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ ചുറ്റോടു ചുറ്റും കണ്ണെത്താ ദൂരത്തോളം വിശാലമായ കൃഷിസ്ഥലങ്ങൾ. ജനവാസം പക്ഷേ വളരെ കുറവാണ്. ഇവിടെ വന്ന് മഹാദേവനെ തൊഴുതു പോകുന്നവർക്ക് അനുഗ്രഹാനുഭവങ്ങൾ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ഇപ്പോൾ ആളുകൾ കൂടുതലായി അന്വേഷിച്ച് ഇവിടെ എത്തുന്നുമുണ്ട്. ഇനി ഇപ്പം നമ്മളൊരു സ്പെഷ്യൽ യാഗം നടത്തുകയാണ്. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം ഒരു 6 മാസം മുമ്പ് ഇപ്പം നമ്മൾ കണ്ട ജയമണി കണ്ടായിരുന്ന സ്വാമി, അദ്ദേഹം ഋഷികേശിൽ തപസ് ചെയ്യുന്ന ആളാണ് ഇപ്പോൾ. അപ്പം അദ്ദേഹം തപസ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ ഒരു രൂപം തെളിയുക. ലൊക്കേഷൻ ഏകദേശം മധുരയ്ക്കും തിരുനെല്ലിക്കും ഇടയ്ക്ക്, അപ്പോൾ കേരള രീതിയിലുമാണല്ലോ. അത് അദ്ദേഹം തേടി തേടി തൃശ്ശൂരുള്ള ഇവിടെ സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ ആളുണ്ട്, സിദ്ധാർത്ഥനെ ബന്ധപ്പെടുകയും സിദ്ധാർത്ഥൻ പറഞ്ഞ ഇങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്, എൻ്റെ പേര് പറഞ്ഞെടുക്കുന്നു, അങ്ങനെ എന്നെ കോൺടാക്ട് ചെയ്യുന്നു. ഞങ്ങളന്ന് കാനഡയിലാണ്. അപ്പോൾ അവിടെ നിന്ന് വിളി വന്നു. അപ്പം സാറിൻ്റെ ഒരു സ്വാമിജി വിളിക്കുമ്പോൾ നമുക്ക് എപ്പോഴും അത് എന്തിനാണ് എന്നൊരു ചോദ്യം. അപ്പം ഞാൻ ചോദിച്ചു എന്തിനാണ് വിളിക്കുന്നത്, അതറിയില്ല. നീലകണ്ഠം പറഞ്ഞു അങ്ങനെ കോൺടാക്ട് ചെയ്തു, ക്ഷേത്രത്തിൽ എനിക്ക് വരണമെന്ന് പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞു നവംബറിൽ വരും, വരാൻ പറഞ്ഞു. അങ്ങനെ നവംബറിൽ അദ്ദേഹം ഞാൻ വന്നപ്പോൾ തന്നെ വരികയും ദീപാവലിയുടെ പിറ്റേ ദിവസം ഇവിടെത്തി. അപ്പോഴും അദ്ദേഹത്തോട് ചോദിച്ചു എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ, അത് 2 ദിവസം രുദ്രൻ ജപിക്കട്ടെ, ജപിച്ചു കഴിഞ്ഞാൽ പറയാമെന്ന് പറയും. അങ്ങനെ രുദ്രൻ ജപിച്ചപ്പോഴാണ് പറയുന്നത് ഇങ്ങനെ, ഇതൊരു യുഗങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ കീഴിലൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു, ഇതുപോലൊരു മഹാക്ഷേത്രം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇതിൻ്റെ പവർ എന്താണെന്നുള്ളത് ഇവിടുത്തെ ലോക്കൽ ആൾക്കാർക്ക് അറിയില്ല. അപ്പം അതൊന്ന് അറിയിക്കുകയും വേണം. പിന്നെ അതോടൊപ്പം ഇവിടെ ഇപ്പോഴേ മിക്കവാറും ഓരോ വീട്ടിൽ നിന്നും ഒരു കുട്ടി ബുദ്ധി മാന്യമുള്ള കുട്ടികൾ ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 108 കുട്ടികൾ ഇപ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മളതിൻ്റെ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ഒരു റിസർച്ചിന് വേണ്ടി ലണ്ടനിൽ അയച്ചിരിക്കുകയാണ്. കാരണം ഇപ്പോൾ മിക്കവാറും ഉണ്ട് ഓരോ വീട്ടിലും കുട്ടി ആവറേജ്, അതായത് ഈ ഒരു വില്ലേജിൽ മാത്രം 108 കുട്ടികൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ ഡോക്ടർ ജമീൻ, അദ്ദേഹം ന്യൂറോ സയൻറ്റിസ്റ്റാണ്, ലണ്ടനിലാണ്. അദ്ദേഹം ഒരു കേസ് സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് 2-3 റീസൺസ് ഉണ്ട്. ഒന്ന്, ഈ പറഞ്ഞ മാതിരി നമ്മുടെ എക്സസ് ആയിട്ടുള്ള പെസ്റ്റിസൈഡ്, 2 ബന്ധുക്കൾ തമ്മിലുള്ള വിവാഹം, പിന്നെ നമ്മുടെ ജീവിത രീതിയിൽ വന്ന മാറ്റങ്ങൾ. അപ്പം ഇതിന് നമ്മൾ പറഞ്ഞല്ലോ, കുറേ മെഡിസിനും കുറച്ച് ഈശ്വരാധീനം കൂടെ വന്നെങ്കിൽ മാത്രമേ നമുക്കൊരു മാറ്റം അതിന് വരുത്താൻ പറ്റുള്ളൂ. അപ്പം അതിനുവേണ്ടി കൂടാണ് നമ്മൾ ഈ യാഗം നടത്തുന്നത്. ഇപ്പോൾ ഇത് നമ്മൾ 12 ദിവസത്തെ യാഗം, 2-ാം തീയതി നാളെ ചണ്ഡിക ആകും, ബാക്കിയുള്ള 11 ദിവസം എടുക്കുക. അത് നമ്മൾ മഹാമണ്ഡലേശ്വര പ്രഭാകരാനന്ദ സരസ്വതി സ്വാമികളുടെ കാർമ്മ്യത്തിലെ ആചാര്യ അദ്ദേഹമാണ്. ബാക്കി 108 സന്യാസികൾ വേറെ വരുന്ന ഹിമാലയത്തിൽ നിന്ന് ഹിമാലയം മുതൽ കന്യാകുമാരി വരെയുള്ള പല ആശ്രമങ്ങളിലെ മഠാധിപതികൾ വന്നിട്ട് നടത്തുകയാണ്. പിന്നെ അദ്ദേഹത്തോട് ചോദിച്ചാൽ ബാക്കി അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരും. ആദിശങ്കര അദ്വൈത അഖാഡയിലെ മഹാമണ്ഡലേശ്വർ ശ്രീ പ്രഭാകരാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ യാഗങ്ങൾ നടത്തുന്നത്. യാഗത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരും. നമസ്കാരം സ്വാമി. പ്രണാമം. അപ്പോൾ അങ്ങൊന്ന് പരിചയപ്പെടുത്താമോ? ഞാൻ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി, അഖിൽ ഭാരതീയ സന്ത് സമിതിയുടെ ദേശീയ സെക്രട്ടറി, ദക്ഷിണ ഭാരതത്തിലെ ആദ്യത്തെ മഹാമണ്ഡലേശ്വർ. 148 പേർക്ക് സന്യാസ ദീക്ഷ നൽകി, ഏകദേശം 360 മഹാചണ്ഡികായജ്ഞങ്ങൾ 36 രാജ്യങ്ങളിൽ നീണ്ടു നിവർന്ന് കിടക്കുന്നതായ ആർഷഭാരത സംസ്കാരത്തിൻ്റെ പാരമ്പര്യത്തെ നിലനിർത്തിക്കൊണ്ട് ജാതിക്കും കുലത്തിനും കുടുംബത്തിനും ഗോത്രത്തിനും വർഗത്തിനും വർണ്ണത്തിനും അതീതമായി ജനകീയമായി നടത്തി വിജയിച്ചു എന്ന് തന്നെ പറയാം. ധർമ്മരക്ഷ, രാഷ്ട്രരക്ഷ, ഗോരക്ഷ എന്ന 3 ലക്ഷ്യങ്ങളോട് കൂടിയിട്ട് അഖിൽ ഭാരതീയ സന്ത് സമിതി പ്രവർത്തിക്കുന്നു. ഈ സമിതിയുടെ പ്രവർത്തനം ദക്ഷിണ ഭാരതത്തിൽ മുഴുവനും കൈകാര്യം ചെയ്യുന്ന സന്യാസിയാണ്. ഋഷികേശ് ശിവാനന്ദാശ്രമത്തിൻ്റെ പാരമ്പര്യത്തിൽ സന്യാസ ദീക്ഷ സ്വീകരിച്ച് ചിന്മയ മിഷനിലും ആർഷവിദ്യാ ഗുരുകുലം ആനക്കട്ടിയിലും യോഗവേദാന്ത ഫോറസ്റ്റ് അക്കാഡമി ഋഷികേശിലും കൈലാസാശ്രമത്തിലും വേദാന്ത പഠനം ഹ്രസ്വകാല കോഴ്സുകളായി പൂർത്തിയാക്കി 3 മഹാസോമയാഗങ്ങൾക്ക് നേതൃത്വം നൽകി
മലബാർ ഹിന്ദു മഹാമണ്ഡലത്തിൻ്റെ പേരിൽ 3 മഹാസമ്മേളനങ്ങൾ നടത്തി. അതുകൂടാതെ അനേകം യോഗ വേദാന്ത കോഴ്സുകൾ പരിപൂർണമായി സന്യാസശ്രേഷ്ഠന്മാരെയും ബ്രഹ്മചാരികളെയും മാതാജിമാരെയും പഠിപ്പിക്കലും അതോടൊപ്പം പരിശീലിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഭാരതത്തിലുടനീളം ആർഷഭാരത സംസ്കാരത്തിൻ്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടി ഓടി നടന്ന് പ്രവർത്തിക്കുന്നു. ഇനിയിപ്പോൾ നമ്മളിവിടെ ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്ന യാഗങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത ഉദ്ദേശമൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ? യാഗങ്ങളും യജ്ഞങ്ങളും എല്ലാം തന്നെ ലോകശാന്തി, സമാധാനം, സമത്വം, സാഹോദര്യം, സന്തോഷം, സംതൃപ്തി, അഷ്ടൈശ്വര്യം, സർവരോഗനിവാരണം, അതോടൊപ്പം കൃഷി, ഗോരക്ഷ, വാണിജ്യ വ്യവസായങ്ങളുടെ അഭിവൃദ്ധി, സർവ ഐശ്വര്യം, സമാനത സമന്വയിപ്പിച്ചുകൊണ്ട് ഏകോപിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ നടത്തുന്നതായ പ്രക്രിയകളാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായ യാഗങ്ങളാണ് സോമയാഗങ്ങൾ. സോമയാഗങ്ങളുടെ ഒരു ചെറിയ പതിപ്പായിട്ടാണ് ശ്രീരുദ്ര മഹാഹവനം നടത്തുക എന്നത്. ശ്രീ ഭഗവാൻ പരമേശ്വരനാണ് ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ അച്ഛൻ എന്ന നിലയിൽ, ദ പ്രൈമോർഡിയൽ എനർജി എന്ന കണക്കിൽ, അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ് എന്ന കണക്കിൽ വൈദിക ധർമ്മങ്ങളുടെ മുഴുവൻ ചടങ്ങുകളും മമോപാത്ത സമസ്ത ദുരിതക്ഷയദ്വാര ശ്രീ പരമേശ്വര പ്രീത്യർത്ഥം എന്നാണ് ആരംഭിക്കുന്നത്. അതിനാൽ ശ്രീ പരമേശ്വരനായ ഉലകത്തിൻ തന്തൻ, ലോകത്തിൻ്റെ പിതാവ് എന്ന കണക്കിൽ അദ്ദേഹത്തിന് യജുർവേദത്തിൻ്റെ ഏറ്റവും പ്രധാനമായ മന്ത്രവിഭാഗമായ ശ്രീ രുദ്രവും ചമകവും ദിവസേന 11 കുണ്ഡങ്ങളിലായി 11 ആചാര്യന്മാർ 11 പ്രാവശ്യം 11 ദിവസങ്ങൾ നടത്തുന്ന മഹത്തായ യജ്ഞമാണ് ശ്രീരുദ്ര സമൂഹ മഹാഹവനം. നമസ്കാരം സ്വാമി. സ്വാമിയുടെ പേര്? സ്വാമി ജയമണികണ്ഠാനന്ദ സരസ്വതി. സ്വാമിയാണ് ഇപ്പോൾ ഇവിടെ നിത്യപൂജകൾ കഴിക്കുന്നത് അല്ലേ? ഇപ്പോൾ ഈ കുറച്ചിടയായിട്ട്, 2-3 മാസമായിട്ട്. അപ്പം അങ്ങനെ ഇവിടെ വരാനുണ്ടായ സാഹചര്യം? ഋഷികേശിൽ ജപിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു. ഋഷികേശ് ആശ്രമത്തിൽ നീലകണ്ഠിലായിരുന്നു രുദ്രം ചോമും ജപിച്ചിരുന്നത്. അങ്ങനെ സമയത്ത് ഇവിടുന്നൊരു ഒരു ആത്മസന്ദേശം പോലെ തോന്നി ഇങ്ങനെ എത്തണം എന്നുള്ളത്. ആ സമയത്ത് സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ എസിൻ്റെ ഇവിടെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം വിളിച്ചു, സ്വാമീനെ വരണം. ആദ്യം പറഞ്ഞു വരണമെന്ന് ആശയം ഉണ്ടെങ്കിൽ കൂടി വരാൻ പോസിബിൾ ഇല്ല, വരണം പറ്റില്ല. പക്ഷേ ഭഗവാൻ എന്നെ തിരിച്ച് വിളിച്ച് വരുത്തി എന്ന് തന്നെ പറയണം. ഇവിടെ വന്നപ്പോൾ സാറിന് പറഞ്ഞത്, സാർ ഈ ക്ഷേത്രം പണിതിട്ട് 12 വർഷമായി, അപ്പോൾ എന്താ ഇനി ചെയ്യേണ്ടത് മുന്നോട്ട് എനിക്കറിയില്ല. ഭഗവാൻ എന്താ നിശ്ചയിക്കുന്നത് അത് ഭഗവാൻ തന്നെ അറിയുള്ളൂ, എനിക്കറിയില്ല. ഇവിടെ വിളിച്ച് വരുത്തിയിട്ട് ചെയ്യാനൊരു കാരണം ഉണ്ടാവും. അത് 2 ദിവസം രുദ്രം ചമക്ക് ജപിച്ചതിന് ശേഷം നമുക്ക് ചിന്തിക്കാം. 2 ദിവസം ജപിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു മഹാരുദ്രയാഗം വേണമെന്നും ഈ ഭൂമി ഈ ദേശത്തിൻ്റെ പീഠഭൂമിയാണെന്നും നമുക്കങ്ങനെ ഫീൽ ചെയ്യാൻ തുടങ്ങി. നമ്മൾ എപ്രകാരം കേദാർനാഥിലൊക്കെ പോയിട്ട് നിങ്ങൾ ജപിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിങ്ങാണ് നമുക്ക് ഇവിടെ വന്നപ്പോൾ കിട്ടിയത്. അപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ വിശേഷങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞപ്പോൾ അതിലും വലിയ ഒരു ഈ ചെയ്യുന്ന കർമ്മം ഇവിടെ ചെയ്യണം എന്നുള്ള സുഭാപ്തി വിശ്വാസം. കാരണം ഞാൻ ഈ സന്യാസ ദീക്ഷ എടുക്കുന്ന സമയത്ത് എനിക്കറിയില്ലായിരുന്നു സന്യാസം എന്താന്ന്. എൻ്റെ ഗുരുനാഥൻ സ്വാമി പ്രഭാരാനന്ദ ഗുരുക്കൾ എനിക്ക് സന്യാസ ദീക്ഷ തന്ന്, ഞാനൊരു വലിയ ബാഗൊക്കെ വാങ്ങി. സന്യാസം കഴിഞ്ഞതിന് ശേഷം ഞാൻ സ്വാമിജിയോട് പറഞ്ഞു, സ്വാമിജി ഞാൻ യാത്ര തിരിക്കുകയാണ് ഹിമാലയത്തിലേക്ക്, കന്യാകുമാരിയിൽ നിന്ന് യാത്ര, പദയാത്രയാണ് എൻ്റെ സന്യാസ വിഷയം ഉണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് ഗുരുനാഥൻ ചോദിച്ചൊരു വാക്കുള്ളൂ, എത്ര ക്ഷേത്രങ്ങളുണ്ട് തിരിവയ്ക്കാൻ വകയില്ലാതെ കിടക്കുന്നു, ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ നിങ്ങളെ പോലെ പ്രായം കുറഞ്ഞ ആൾക്കാർ ഒരു തിരിവയ്ക്കാനുള്ളൊരു അവസരം മിസ് യൂസ് ചെയ്തിരുന്നെങ്കിൽ എത്ര ശ്രേഷ്ഠമായിരുന്നു ഈ കർമ്മം. അന്ന് ഇറക്കി വെച്ച ബാഗാണ്. ഗുരുനാഥൻ്റെ ആശയത്തിലൂടെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബിറ്റ്വീൻ ഒരു ക്ഷേത്ര പുനരുദ്ധാരണം ചെയ്യാമെന്നുള്ള ഒരു കൺസെപ്റ്റിൽ ഇറങ്ങി തിരിച്ചു, അത് പൂർത്തീകരിക്കാൻ ഇടയ്ക്ക് സാധിക്കാതെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ദേവഭൂമിയായിട്ടുള്ള ഭഗവാൻ്റെ അടുത്തേക്ക് പോകാമെന്നുള്ള യാത്ര തിരിച്ചു പോയതാണ്. പിന്നെ വീണ്ടും ഇവിടെ എത്തുന്നുള്ളത്
നിശ്ചയായിരിക്കും. അപ്പോൾ ഈ രുദ്രയാഗം വേണം എന്ന് ഭഗവാൻ പറഞ്ഞപ്പോൾ എന്നാൽ ചെയ്യാമെന്ന് ആ സുരേഷ് ചേട്ടൻ്റെ വലിയ മനസ്സ്, കാരണം ഇത്രമാത്രം എക്സ്പെൻസ് വരുന്നൊരു പദ്ധതിയാണ്, അദ്ദേഹം അത് ഒറ്റയ്ക്കാണ് ഈ ക്ഷേത്രം നടത്തുന്നത്, 12 വർഷമായിട്ട് ഇതിലേക്കൊരു വരുമാനമില്ല, എല്ലാ മാസവും ലക്ഷക്കണക്കിന് രൂപ ചിലവാണ്. അപ്പോൾ അദ്ദേഹം പറയും, ശരി സ്വാമി ചെയ്യാം. അത് എന്നെ ഒരുപാടധികം വളരെയധികം, ശരി ചെയ്യണമെങ്കിൽ എൻ്റെ ഗുരുനാഥൻ്റെ പെർമിഷനില്ല ചോദിക്കാതെ ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു വാക്ക് മുന്നിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, കാരണം എൻ്റെ ഗുരുനാഥൻ ഉണ്ടെങ്കിലേ ഞാനുള്ളൂ. അപ്പോൾ ഇന്ന് ഇനി ഗുരുനാഥനെ വിളിക്കാം. അപ്പോൾ ഗുരുനാഥനെ വിളിച്ചപ്പോൾ ഗുരുനാഥൻ പറഞ്ഞു, വരൂ നമുക്ക് കണ്ട് ഇരുന്ന് സംസാരിക്കാം. അതൊരു ദൈവനിശ്ചയം പോലെ തന്നെ വീണ്ടും 4 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ ക്ഷേത്ര പുനരുദ്ധാരണത്തിന് ശേഷം 4 വർഷത്തിന് ശേഷമാണ് പിന്നെ സ്വാമിയെ കാണുന്നത് തന്നെ. ചെന്ന് ആശ്രമത്തിൽ കണ്ടപ്പോൾ എനിക്ക് വലിയൊരു പറയാൻ പറ്റാത്തൊരു ഫീലിംഗ് ആയിരുന്നു. അതുമാത്രമല്ല, ഇത്രയും വലിയൊരു ഒരു മഹാരുദ്രയാഗത്തിന് കോർഡിനേറ്റ് ചെയ്യാനും അതിന് പ്രാപ്തനായെന്ന് ഗുരുനാഥൻ തോന്നിച്ച് എന്നെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചതും എൻ്റെ പറയാൻ പറ്റാത്ത അനുഭൂതിയായിരുന്നു. അന്നു മുതൽ ഈ യജ്ഞത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിലാണ്. കുറേ വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ ഒരു യജ്ഞം ഉണ്ടാകുമ്പോൾ സംഭവിക്കും. അതൊക്കെ എൻ്റെ ഗുരുനാഥൻ്റെ പാദത്തിൽ സമർപ്പിച്ച്, മഹാദേവൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ത്തോളം നിങ്ങളെ ഒരു യാഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രത്യേകത ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു യാഗം സംഘടിപ്പിക്കാൻ അങ്ങ് മുമ്പേ പറഞ്ഞല്ലോ, അതിനെപ്പറ്റി ഒന്നുകൂടി ഒന്ന് വിശദമായിട്ട് പറയാമോ? അങ്ങ് കുറച്ച് അനുഭവങ്ങൾ പറഞ്ഞല്ലോ ഇവിടെയുള്ള കുട്ടികൾക്കുണ്ടാകുന്ന, അത് ഒന്നുകൂടി ഒന്ന് പറയാമോ? ഈ കോവിൽപ്പെട്ടി താലൂക്കില് മിക്കവാറും ഇപ്പോൾ ഓരോ വീട്ടിലും ജനിക്കുന്ന ഓരോ കുട്ടികളെങ്കിലും ബുദ്ധിമാന്യമുള്ളവരായിട്ടാണ് പറന്ന് വീഴുന്നത്. അതായത് 108 കുട്ടികൾ ഇപ്പം നമ്മളെടുത്ത് തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ മെഡിക്കൽ ക്യാമ്പും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൽ റിസർച്ചും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ റിസർച്ചിൽ നമ്മൾ കണ്ടുപിടിക്കപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 1 അമിതമായ പെസ്റ്റിസൈഡ്, 2 ബന്ധത്തിൽ നിന്നുള്ള വിവാഹം, പിന്നെ ജീവിത രീതിയിലുള്ള പ്രശ്നങ്ങൾ, പിന്നെ ഇപ്പം ഈ പറഞ്ഞ ഈശ്വാധീന കുറവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഡെയിലി ക്ഷേത്രങ്ങളിൽ പോകുമായിരുന്നു, പ്രത്യേകിച്ച് തമിഴ്നാടിനെ സംബന്ധിച്ച് ക്ഷേത്രം അവരുടെ വീക്ക്നെസ് ആയിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് എസ്പെഷ്യലി കോവിഡ് കഴിഞ്ഞതിന് ശേഷം, കോവിഡിന് 2 കൊല്ലം പോയില്ലല്ലോ, പിന്നിപ്പോൾ പോയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ എന്നുള്ള രീതിയിലേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തിയാൽ കാര്യം, കുറച്ച് സയൻറ്റിഫിക്കായിട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മെഡിസിനും വേണം, പിന്നെ ഈശ്വരാധീനങ്ങളുണ്ടെങ്കിൽ മാത്രമേ അസുഖം മാറത്തുള്ളൂ. അപ്പോൾ അതിനും കൂടെ ഉള്ള ഒരു അറ്റംപ്റ്റാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ നാട്ടുകാരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു? അത് ഒരു നാട്ടുകാരിയെ തന്നെ തരാം, ഇവിടെ ഇരിക്കുന്ന ഒരു ഭക്തയുണ്ട്, അവർ തന്നെ അവരുടെ വാക്കുകൊണ്ട് പറയട്ടെ. வணக்கம். நான் வந்து இந்த ஊர்ல தான் எனக்கு தெரிஞ்சு இந்த கோவிலுக்கு வந்ததுக்கு அப்புறம் என்னோட நிறைய நல்ல காரியம் என்னோடய லைஃப்பில் சேஞ்ச் ஆனது. தொழிலாக இருக்கட்டும், நான் சாதாரண ஒரு கூலி தொழில் மாதிரி தான் வச்சுருந்தேன், இன்றைக்கி வந்து ஒரு கம்பெனிக்கு முதலாளி. அந்த இதில் இங்கே வந்ததுக்கப்புறம் இதெல்லாம் கிடைச்ச விஷயம். அதுக்கப்புறம் இப்போ ரீசெண்டாக அரசியலில் இது பண்ணாங்க, அதுவுமே எனக்கு தெரியாது, அரசியலும் தெரியாது. என் ஃபேமிலி அரசியல் ஃபேமிலி, பட் நான் இறங்கினதில்லை. அவர் என்னை தேர்ந்தெடுத்து வந்து உங்களுக்கு மாவட்டம் கொடுத்துருக்கு, நீங்கள் இதில் சூஸ் பண்ணுங்கள். அப்போவும் வந்து நான் சார்கிட்ட சொல்லிவிட்டு சிவன் கிட்ட நான் வந்து ப்ரேயர் பண்ணிவிட்டு போச்சு. அதுக்கு பிறகு இங்கே கொஞ்சம் சேவை பண்ணிக்கிட்டு வந்தேன். அதை பார்த்துட்டு இப்போது ஒரு 1 ஹவருக்கு முந்தி என்னோடய போஸ்டிங் வந்து மாநிலத்துக்கு மாற்றிருக்கதாக சொன்னாங்க. எனக்கு நம்பவும் முடியல, இன்னமும் எனக்கு அது வந்து ஜீரணிக்கவும் முடியல, நிஜமா நம்ம தானா அப்படின்னு. அப்போவும் நானும் வந்து இப்போ கூட அந்த சிவனுக்கு தான் நான் தேங்க் பண்ணிக்கிட்டு இருக்கு. நான் இங்கே வந்து ஒரு வேலை பார்த்துக்கிட்டு இருக்கேல, எனக்கு என்ன எதிர்பாராத ஒரு நல்ல விஷயம் கொடுத்துருக்கு அப்படின்ட்டு. நிறையா வந்து இந்த கோவிலை பொறுத்த வரைக்கும் யார் என்ன கேட்டு வர்றோமோ அது அப்படியே கிடைக்கும், நம்பிக்கை. அவ்வளோ பவர்ஃபுல் சிவன் இங்கே.
அதே மாதிரி நம்மளுக்கு என்ன கிடைக்கணும்னு இருக்கோ அதுவும் சேர்த்து வந்து கொடுக்குது. அப்போ இங்கே வந்து நிறைய நிறைய நல்ல காரியங்கள் நடந்திருக்கு, நிறைய நல்ல விஷயங்கள் பண்ணியிருக்கேன். இங்கே நான் ஒரு 2 வருஷத்துக்கு முந்தி விளக்கு பூஜைன்னு வச்சு பண்ணோம். அதில் பார்த்தீங்கன்னா கிட்டத்தட்ட ஒரு 8 பேருக்கு குழந்தை இல்லை. அப்போ நான் சொல்லுவோம், இங்கே மாதம் ஒரு டைம் விளக்கு பூஜை நடக்கு, சிவன்கிட்ட வந்து உங்கள் பிரார்த்தனை வைங்க, நல்லது சீக்கிரம் நடக்கணும். 5 பேருக்கு இமீடியேட்டாக ஒரு 2 மந்த்ஸ்க்குள்ள அடுத்தடுத்து குட் நியூஸ் சொல்லி அவர் இந்த பூஜை முடிக்கிற சமீபத்தில் கையில் குழந்தையோடு வந்து வளையல் வாங்கி எல்லாருக்கும் கொடுத்து, அந்த அளவுக்கு சிவன் பவர்ஃபுல். நல்ல விஷயங்களை நம்ம கேட்கும்போது அவர் தாராளமாயிட்டு கொடுக்கும் நம்பிக்கையோடு. அவ்வளோ, தேங்க்யூ. ഇപ്പോൾ ശരിക്കും അങ്ങ് ഇങ്ങനെ ഒരു നാട്ടിൽ ഒരു പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ക്ഷേത്രം പണിയാന്ന് പറയുന്ന ഒരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ഇതിൻ്റെ അങ്ങിതിൻ്റെ ചിലവും കാര്യങ്ങളും ഒക്കെ, കാരണം ഞാൻ ചോദിക്കാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങളെ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ആചാരരീതികളെല്ലാം വ്യത്യാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് നമ്മുടെ ഇവിടെ വന്ന ആചരണങ്ങൾ നടത്തുന്നതിനും കുറച്ച് കാലതാമസം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു ക്ഷേത്രം പണി, അപ്പോൾ അങ്ങ് അതിനുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് തന്നെ സ്വരൂപിക്കുകയായിരുന്നു? സ്വന്തമായിട്ട് തന്നെ? സ്വന്തമായിട്ടാണ്, കാര്യം ആരുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഇതിനകത്തില്ല, ഇതുവരെയും ഇല്ല. പിന്നെ വേറെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ല ഇവിടെ എല്ലാം വേറെ പാവപ്പെട്ട ആൾക്കാരാണ് ഈ ഗ്രാമങ്ങളിൽ താമസിക്കുന്നത്. നമ്മൾ അവരുടെ കഷ്ടപ്പാടുകൾ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. പിന്നെ ബിസിനസ് ചെയ്തിരുന്നു, അതിൽ നിന്ന് കിട്ടിയ ലാഭങ്ങളും പിന്നെ സമ്പാദിച്ച വസ്തുക്കളും ഒക്കെ കുറേശ്ശെ കുറേശ്ശെ കൊടുത്തിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ പൂജാ വിധികളനുസരിച്ച് എല്ലാ ദിവസവും മുടങ്ങാതെ 12 വർഷം ഇപ്പോൾ പൂജകൾ നടന്നു. ഇപ്പോൾ യാഗത്തിലാണെങ്കിലും തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ആൾക്കാരുടെ സഹകരണം ചില സാധനങ്ങളൊക്കെ കൊണ്ടു തരുന്നുണ്ട്. കാര്യം ഇപ്പോൾ തന്നെ അന്നദാനം ഇവിടുത്തെ ഒരാൾ യാഗശാലയിലേക്കുള്ള സ്പോൺസർ ചെയ്തു, തുണി ഒരാൾ സ്പോൺസർ ചെയ്തു, നെയ്യ് കുറേ സ്പോൺസർ ചെയ്യുന്നുണ്ട്, പിന്നെ അരി ഓരോ ആൾക്കാർ കൊണ്ടു തരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ളത് മാത്രമേ ഉള്ളൂ. ഈ ഷെഡ് ഒരാൾ സ്പോൺസർ ചെയ്തു, അങ്ങനെ ആൾക്കാർ മുന്നോട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ശേഷം ഇത് ഓടണ്ടേ? തീർച്ചയായിട്ടും. അപ്പം അതിനുവേണ്ടി ആൾക്കാരെ ഇൻവോൾവ് ചെയ്യുക. അത് നമ്മുടെ കോലാപ്പുര കനേരിമഠ് അവിടുത്തെ സ്വാമിജിയാണ് എൻ്റെ ഒരു ഗുരു സ്ഥാനീയൻ. അപ്പോൾ അദ്ദേഹത്തിന് അവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ഒരു കുടുംബം പോലെ കാണുക. അപ്പോൾ ഇപ്പം തന്നെ അവിടെ പഞ്ചഭൂത മഹോത്സവം നടന്നു, ഏകദേശം 8 ലക്ഷം ആൾക്കാർ ഡെയിലി ഭക്ഷണം കഴിച്ചിട്ടിരുന്നു. അപ്പോൾ അതിന് അദ്ദേഹം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ വീട്ടിലും 2 സ്റ്റീൽ പ്ലേറ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. ഏകദേശം 4 ലക്ഷം സ്റ്റീൽ പ്ലേറ്റ് ആൾക്കാർ കൊണ്ട് കൊടുത്തു. അതിൽ 2000 സ്റ്റീൽ പ്ലേറ്റ് ഇന്ന് സ്വാമിജി ഇവിടത്തേക്ക് വിൽപ്പിട്ടിട്ടുണ്ട്. 1, 2 ഈ നമ്മുടെ മറപ്പരകൾ കെട്ടുന്നതായിട്ട് ഈ യൂറിനലും ഒക്കെ ആയിട്ട് പഴയ സാരി എന്ന് പറഞ്ഞു, സാരി ലോഡ് കണക്കിന് വന്നു. അതിൽ നിന്നൊരു 4000 സാരി ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നീടുള്ളത് കാലത്തെ ഓരോ വീട്ടിൽ നിന്നും 50 ചപ്പാത്തി ചോദിച്ചു. ആ കൊണ്ടുവന്ന ചപ്പാത്തിയാണ് ഇനി 8 ലക്ഷം ആൾക്കാരും കഴിച്ചത്, ഓരോ വീട്ടിൽ നിന്നും വന്നത്. ഇത് ഇവിടുന്ന് ഞാനൊരു 8 പേരെ അങ്ങോട്ട് അവിടെ പോയിരുന്നു. എന്താന്ന് വെച്ചാൽ ഈ ആൾക്കാരെ കൂടെ നമ്മൾ ബോധ്യപ്പെടുത്തുക, എല്ലാവരും കൂടെ സഹകരിച്ചാൽ ഒരു ക്ഷേത്രം ഓടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതായത് ഓരോ വീട്ടിൽ നിന്ന് 1 മാസം 1 ലിറ്റർ എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഈസിയായിട്ട് പോകും. അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികളെ രുദ്രം പിടിപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട്. 1 പിടി അരി, അതായത് കാലത്തെ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്നതിന് മുമ്പ് അമ്മയോട് പറഞ്ഞ് 1 പിടി അരി മാറ്റി വെക്കുക, ആ ആഴ്ചതോറും കിട്ടുന്നത് ഇവിടെ കൊണ്ട് കൊടുക്കുക, ആ കുട്ടികൾക്ക് തന്നെ നമ്മളത് അന്നദാനമായിട്ട് പാചകം ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെയുള്ള ഒരു സംരംഭമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വയം വരുമാനം വരുത്തി ഭാവിയിൽ ഇത് ഓടത്തക്കവണ്ണമുള്ള ഒരു ട്രാക്കിലേക്ക് കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോഴത് പറഞ്ഞാൽ ആരും വരില്ല. അപ്പോൾ ഇപ്പം നമ്മൾ അധ്വാനിക്കുന്നു, ബിസിനസ് ചെയ്യുന്നു, അത് കിട്ടുന്നത് ഇവിടെ ഭഗവാൻ വേണ്ടി ചെയ്യുന്നു. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ നമുക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട്. പിന്നെ പറഞ്ഞല്ലോ, ഭക്തർ വരുന്നുണ്ട്. ഇവിടെ മെയിനായിട്ട് പറഞ്ഞല്ലോ, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ, പിന്നെ ഡിവേഴ്സ് ചെയ്യാനായിട്ട് കോടതി കേസ് കിടക്കുന്നത് ഞങ്ങൾ 6 മാസത്തിനകം 2 പേരെയും കൂടി ഇവിടെ വരുത്തും ഭഗവാൻ. അതാണ് മെയിൻ, അത് ഇവിടുത്തെ ഒരു ഏറ്റവും വിശേഷപ്പെട്ട അവർ ഇവിടെ വരും. ഏതെങ്കിലും ഒരു പാർട്ടി വന്നിട്ട് ഇങ്ങനെ എത്രയും വേഗം എനിക്കൊരു വിടുതൽ തരണം എന്നും പറഞ്ഞായിരിക്കും വരിക. പക്ഷേ ഞങ്ങൾ 2 പേരുടെയും പേരും നക്ഷത്രവും വെച്ചിട്ട് നമ്മൾ ഭഗവാനോട് അഭ്യർത്ഥിക്കും. ഈ വരുന്ന ആൾ വിശ്വാസിയായിരിക്കും, ആ ആൾ നന്ദിയോടുള്ള കാര്യങ്ങൾ പറയും, നന്ദി മുഖേന ഭഗവാൻ നമ്മൾ സമർപ്പിക്കുന്നു, അവർ അത് സാധിച്ചെടുക്കും. അതാണ് വീടിൻ്റെ വിഷയം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നൃത്യം ചെയ്യാം നമ്മൾ ചെയ്യുന്നുണ്ട്, ആ കൂട്ടത്തിലാണ് ഈ കുട്ടികളെ ഒന്ന് നടത്താനാണ് നമ്മുടെ ശ്രമം, 108 കുട്ടികളെ. അതാണ് ആക്ച്വലി ഒരു ടാർഗറ്റായിട്ട് വെച്ചിരിക്കുന്നത്.
കോലാപ്പൂർ സ്വാമിജി 4-ാം തീയതി വരും. അദ്ദേഹത്തിൻ്റെ അകമഴിഞ്ഞ സഹകരണം ഇതിനകത്തുണ്ട്. അദ്ദേഹത്തിന് അവിടെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ നമ്മളൊന്ന് ക്ലബ് ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ വേറൊരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശിവക്ഷേത്രങ്ങളെല്ലാം തമ്മിലൊരു ലിങ്ക് ഉണ്ടാക്കാനുള്ളൊരു ശ്രമമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നമ്മൾ എന്താ പറയുക, ഷെയർ ചെയ്യുകയും ആൾക്കാരെ പരസ്പരം വന്ന് കാണുകയും ഇവർ സഹകരിച്ചും ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മുന്നോട്ട് പോകും. ആ ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, നടക്കും എന്നുള്ള ശുഭപ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ നിയോഗം ഉണ്ടല്ലോ ഓരോ കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതിന്. അപ്പോൾ എന്തായാലും ഭംഗിയായിട്ട് നടക്കട്ടെ. വളരെ സന്തോഷം ഇവിടെ വരാൻ പറ്റിയതിൽ. തീർച്ചയായിട്ടും ഇടയ്ക്ക് വരാം, കാണാം. പിന്നെ സപ്പോർട്ട് എൻ്റെ വാമഭാഗം. ആ, അപ്പോൾ താമസം എല്ലാം ഇവിടെ തന്നെ ആക്കിയില്ല, എല്ലാം ഇവിടെ തന്നെ ആക്കി. പകൽ സന്നിധിയിലാണ്. വളരെ സന്തോഷം. എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഇപ്പോൾ ശ്രീരുദ്ര മഹായാഗം 2-ാം തീയതി മുതൽ 13-ാം തീയതി വരെയാണ് നടന്നു വരുന്നത്. അപ്പോൾ ക്ഷേത്രത്തെക്കുറിച്ചും ഈ യാഗത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചുമൊക്കെ കൂടുതൽ വിശേഷങ്ങൾ അറിയണമെന്നുള്ളവർക്ക് സുരേഷ് സാറിനെ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതിനായിട്ട് കോവിൽപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുതുഗ്രാമൻ റോഡ് വഴി ഇളുപ്പയൂരണി ഗണപതിപ്പെട്ടി റോഡിലൂടെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. മധുരയിൽ നിന്നും വരുമ്പോൾ സാത്തൂർ കഴിഞ്ഞ് കോവിൽപ്പെട്ടിക്ക് ഏകദേശം 6 കിലോമീറ്റർ മുൻപ് സർവീസ് റോഡിൽ കോവിൽപ്പെട്ടിക്ക് ഇറങ്ങുമ്പോൾ ആദ്യത്തെ ലെഫ്റ്റ് എടുത്ത് തോട്ടിലോവൻപെട്ടി ഗ്രാമത്തിൽ കൂടി ഗണപതിപ്പെട്ടിയിലേക്ക് വരാം. ക്ഷേത്രം തുറക്കുന്ന സമയം രാവിലെ 6 മുതൽ 9:30 വരെയാണ്, വൈകിട്ട് 5:30 മുതൽ 7:30 വരെയും. എന്തുകൊണ്ടോ ആ കൊച്ചു ഗ്രാമവും ആ ക്ഷേത്രവും അവിടുത്തെ ആളുകളുമെല്ലാം മനസ്സിനെ വല്ലാതെ സ്പർശിച്ചു. വീണ്ടും ഒരിക്കൽ വരാം എന്ന് പറഞ്ഞ് സുരേഷ് സാറിനോടും കുടുംബത്തിനോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നും തിരികെ പോന്നു. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലെ ഒരു വ്യാവസായിക നഗരവും ഒരു മുനിസിപ്പാലിറ്റിയുമാണ് ഈ കോവിൽപ്പെട്ടി. ജില്ലയിലെ 2-ാമത്തെ ഒരു വലിയ പട്ടണമാണിത്. മധുരയിൽ നിന്ന് 100 കിലോമീറ്റർ തെക്കും തിരുനെൽവേലിക്ക് 55 കിലോമീറ്റർ വടക്കും തൂത്തുക്കുടിയിൽ നിന്ന് 60 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുമായിട്ടാണ് ഈ കോവിൽപ്പെട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിർമ്മിക്കുന്ന കടലമിഠായി പ്രസിദ്ധമാണ്. ഇത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് കിഴക്കൻ ഏഷ്യ, യൂറോപ്പ്, US എന്നിങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കാണ് കൂടുതലായിട്ടും കയറ്റി അയക്കുന്നത്. വീഡിയോ ഇത്രയും നീണ്ടതുകൊണ്ട് തന്നെ മറ്റു വിശേഷങ്ങൾ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറയാം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.